ഹായ് എല്ലാവർക്കും, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ RDX എന്ന മൂവിയിലെ ഈ നീല നിലവേ എന്നുള്ള സോങ് എടുക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും മുഴുവനായിട്ടൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ മുൻപ് ഒരുപാട് ഫ്ലൂട്ടിന്റെ ട്യൂട്ടോറിയൽസും സോങ്ങിന്റെ ട്യൂട്ടോറിയൽസും അതുപോലെ ഫ്ലൂട്ടിന്റെ ഒരു ലെസൺ ഒരു 23 സെക്ഷൻ ആയിട്ട് ലെസൺസ് ഇട്ടിട്ടുണ്ട്, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ അതൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലിൽ കയറിയിട്ട് പ്ലേലിസ്റ്റിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ വായിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കാം. അവർക്കൊക്കെ ഇത് വായിച്ചെടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള നോട്ടുകളാണ് നമ്മൾ ഇതിൽ കൊടുക്കുന്നത്. ഓക്കെ, ജസ്റ്റ് സരിഗമ പദ്മിസ് അറിയുന്നുണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും വായിച്ചെടുക്കുന്ന രീതിയിലുള്ള നോട്ടുകളാണ് നമ്മൾ ഇതിൽ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളെ ആരെങ്കിലും വായിക്കുന്നവരുണ്ടെങ്കിൽ അതിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് എന്തായാലും നേരെ എടുത്തു തുടങ്ങാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഹിന്ദുസ്ഥാനി സി സ്കെയിലിന്റെ ഫ്ലൂട്ട് ആണ്. ഇതിലാണ് ഞാനിപ്പോൾ വായിക്കുന്നത്. പാട്ട് ശരിക്കും കിടക്കുന്നത് ഇ സ്കെയിലിൽ എങ്ങാണ്ടാണ്, പക്ഷെ ഞാനിപ്പോൾ ഇതിലാണ് എടുക്കുന്നത്. അപ്പം നമുക്ക് വോക്കലിൽ പാടാനും കുറച്ച് എളുപ്പമുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഇതെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഹാഫ് നോട്ട് വരുന്നുണ്ട്. നമുക്ക് ഫസ്റ്റിലെ ഒരു ഹാഫ് നോട്ട് വരുന്നുണ്ട്, നീയുടെ ഹാഫ് നോട്ട് വരുന്നുണ്ട്. ഓക്കെ, നീ ഹാഫ് നോട്ടാണ് വരുന്നത്. പിന്നെ മാ ഫുൾ നോട്ടും ഹാഫ് നോട്ടും വരുന്നുണ്ട്. മാ ഫുൾ നോട്ടും ഹാഫ് നോട്ടും, ഇതൊന്നും നോട്ടുകൾ എങ്ങനെയാണെന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ലെസൺസിന്റെ ക്ലാസ്, അതുപോലെ തന്നെ ഹാഫ് നോട്ടിനായിട്ട് സ്പെഷ്യൽ ആയിട്ട് ഒരു ക്ലാസ് ഇട്ടിട്ടുണ്ട്, ഹാഫ് നോട്ട് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക, അപ്പോൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, നേരെ എടുത്തു തുടങ്ങും. ഹാഫ് നോട്ട് കേട്ടോ, സാ ഇതാണ് സാ, ത്രീ ഫിംഗറിൽ സാ ഉള്ള നോട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ നമ്മൾ പറയുന്നത് രാഗങ്ങളിൽ മാറ്റം ഉണ്ടാവും, കാരണം ഞാൻ എല്ലാം ത്രീ ഫിംഗറിൽ എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടി ത്രീ ഫിംഗറിലാണ് വരുന്നത്. അപ്പൊ പാട്ട് ചിലപ്പോൾ ടു ഫിംഗറിലായിരിക്കും ശരിക്കും കിടക്കുന്നത്. ഓക്കെ, അപ്പൊ ടു ഫിംഗറിൽ കിടക്കുന്നുണ്ടെങ്കിലും ഞാനിത് ടു ഫിംഗറിൽ പറയുന്ന നോട്ട് വി ആയിട്ടാണ് ഞാൻ പറയുന്നത്. മനസ്സിലായോ? അത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്, അതായത് പാട്ട് വായിക്കണം എന്ന് അത്രയും ആഗ്രഹമുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. അപ്പൊ രാഗങ്ങളിൽ മാറ്റം ഉണ്ടാവും, എന്റെ എല്ലാം ഞാൻ ത്രീ ഫിംഗറിലാണ് പറയുന്നത് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. പിന്നെ രാഗങ്ങളെ പറ്റിയിട്ട് വലിയൊരു നോളജ് എനിക്ക് പറഞ്ഞു തരാനും ഇല്ല, എല്ലാവരും ക്ഷമിക്കണം. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് തുടങ്ങാം. അത് നിങ്ങൾ ആ ഒരു പാട്ട് ആ ട്യൂണ് നന്നായിട്ട് കേട്ടതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ നോക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അതിന്റെ കറക്റ്റ് ടോണ് മിസ്മാച്ച് ആയിട്ട് നമുക്ക് തോന്നും. ടങ്കി മെത്തേഡാണ്, ടങ്കി മെത്തേഡൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എങ്ങനെ എടുക്കേണ്ടത്. സായും ബി ഒക്കെ ടോപ്പിലാട്ടോ വരുന്നത്, നീ മാത്രമാണ് മിഡിലിലെ നോട്ട്, ബാക്കിയെല്ലാം ടോപ്പിലാണ്. ആ സെയിം സംഭവം തുടക്കത്തിൽ എന്താണ് പറഞ്ഞത് അതന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യാം. വീണ്ടും അതാണ് നോട്ട് വരുന്നത്. പാലേക്ക് വല്ല വെക്കണം, അപ്പോഴാ ദായുടെ ആ ഒഴുക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പൊ നിസരിദ നിസരിദ ഞാൻ പാടുന്നതിൽ സ്വരസ്ഥാനം, അതായത്
കറക്റ്റ് നോട്ടിലേക്ക് അല്ല കേട്ടോ ഞാൻ പാടുന്നതൊന്നും പാട്ടൊന്നും അങ്ങനെ പാടാറില്ല. അതുകൊണ്ട് സ്വരസ്ഥാനങ്ങളിൽ, അതായത് ഞാൻ പാടുന്ന സ്ഥാനത്തിൽ മാറ്റം വരുന്നുണ്ട്. സ്വരം അതന്നെ കേട്ടോ, പായും ധായും ഒക്കെ തന്നെയാണ് വരുന്നത്. പക്ഷെ ഞാൻ പാടുന്നതിൽ ചെറിയ ഏറ്റക്കുറച്ചിൽ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ പാലേക്കാണ് വിലക്കുന്നത് കണ്ടോ, കണ്ടോ പാലേക്ക് വല്ല ഹാഫ് നോട്ട് പോലെ വ്യക്തിയായിരുന്നു. അത്രയാണ് ആ ഒരു പോർഷൻ, ആ ഫ്ലൂട്ടിന്റെ പോർഷൻ വരുന്നത്. പിന്നെ അതന്നെ നമ്മൾ വീണയിലോ അങ്ങനെ എന്തോ ഒരു ഇൻസ്ട്രുമെന്റിലും കൂടെ അവർ വായിക്കുന്നുണ്ട്. അപ്പോ അങ്ങനെ വായിക്കണമെന്നുണ്ടെങ്കിൽ അത് രണ്ട് തവണ റിപ്പീറ്റ് ചെയ്യാം. ഓക്കെ, എങ്ങനെയാന്ന് വെച്ചാല് റിപ്പീറ്റ് ചെയ്ത് വായിക്കാം. പിന്നെ നേരെ പാട്ടിലേക്കാണ്. നീല നിലവേ നിലവിനഴകേ കാലമകളെ എരിയും ചിരിയെ മാറിയുയരാ ചിറകിലിയാൻ തോന്നലുണരും മനസ്സിൽ വെറുതേ താനെ മാഞ്ഞു നിന്നോർമയും. ആ ഒരു പോർഷനാണ് ഇനി വരുന്നത്. ഞാൻ വരികളൊക്കെ എങ്ങനെയാണ് പാടിട്ടുള്ളോ, അപ്പൊ അത് വായിക്കാം. പാമപദദ, ഇപ്പൊ വായിച്ച മാ വലിയ മായാണ്, ഫുൾ ഓപ്പൺ മാ, ഫുൾ ഓപ്പൺ ആയിട്ടുള്ള മായാട്ട് വരുന്നത്. പാമപദദ, ഇത് നിങ്ങളെ കയ്യിലുള്ള ഏത് ഫ്ലൂട്ടാണെങ്കിൽ ആ ഫ്ലൂട്ടിൽ ഞാനിപ്പോ പറയുന്ന പോലെ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്താൽ നിങ്ങൾക്ക് അത് അതിന് മാച്ച് ആയിട്ട് തന്നെ വായിക്കാൻ പറ്റും കേട്ടോ. കരോക്കയ്ക്ക് ഒന്നും എടുത്ത് വായിക്കാൻ പറ്റില്ല എന്നുള്ള പ്രശ്നമാണ്. കരോക്കയ്ക്ക് ആ സെയിം സ്കെയിൽ, ഈ സ്കെയിൽ തന്നെ തോന്നുന്നുണ്ട്. ഈ സ്കെയിലിന്റെ ഫ്ലൂട്ട് തന്നെ വായിക്കുമ്പോഴേ കരോക്കയ്ക്ക് മാച്ച് ആവുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് ഫ്രീ സ്റ്റൈലായിട്ട് കരോക്കെ ഒന്നും ഇല്ലാതെ വായിക്കുകയാണ് തന്നെ, നിങ്ങൾ നിങ്ങളുടെ ട്രൂപ്പിൽ വായിക്കുകയാണെങ്കിൽ അവർക്ക് നിങ്ങൾക്ക് അനുസരിച്ചുള്ള സ്കെയിലിലേക്ക് അവർക്ക് വായിക്കാൻ പറ്റും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏത് ഫ്ലൂട്ടാണല്ലോ ആ ഫ്ലൂട്ടിൽ ഇത് വായിച്ചു നോക്കിയാൽ ഇതേപോലെ തന്നെ ഉണ്ടാവും. ഓക്കെ, ടോപ്പിലേക്ക് സാട്ടോ പാമപസനിത പാമപദനിത പമപ സാനി സാനി സനി സാനി സാനി സപദ സാനി സാനി സപദ പദ പദ സദ പദ സദ പദ
പദസദ പദസദ പാമ പദസദ പാമ സാനി സാനി സനി സനി സസ സാനി സാനി സപദ പദസദ പാമ സാനി സാനി സനി സനി സദ സാനി സാനി സപദ പപരി പപരി രിഗ ഗായും ആഫ് നോട്ടാണ് ഇതാ ഇങ്ങനെ വായിക്കണ്ടത്. ഇത് രി, ഇത് ഗ, ഗ ആഫ് നോട്ട്, ഇത് ഫുൾ നോട്ട് ഗ, ഇത് ആഫ് നോട്ട് ഗ. ഓക്കെ. രണ്ട് തവണ ഉണ്ട്. സാനി സാനി സ അത് ചെറിയ മായ കേട്ടോ. അത് ചെറിയ മായ വരുന്നു. അത് വീണ്ടും റിപ്പീറ്റ് ആണ് വരുന്നത്. ഓക്കെ, അപ്പോ ഇത് ഏകദേശം ഒരു 15 മിനിറ്റോളം വീഡിയോ ഉണ്ട്. നിങ്ങൾക്ക് ബോറടിക്കുക എന്നുള്ള അറിയില്ല. കുറച്ച് കാലത്തിന് ശേഷമാണ് നമ്മൾ ഒരു ഫുൾ ലെങ്ത് വീഡിയോ ഇടുന്നത്. അപ്പോ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ക്ഷമിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഞാൻ എനിക്കറിയുന്ന രീതിയിൽ നിങ്ങൾക്ക് ക്ലിയർ ആക്കി തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത്രയും ഗ്യാപ്പ് വന്നിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ട്. ഇപ്പോഴും ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ഓരോ സോങ്സിന്റെ സജഷൻസ് തരുന്നുണ്ട്. നമ്മളെന്തായാലും ചെയ്യാം. ഇപ്പോൾ സാഹചര്യങ്ങൾ ഒത്തു വരുന്നില്ല, അതുകൊണ്ടാണ് വീഡിയോസ് ഇടാൻ തീരെ പറ്റാത്തത്. എല്ലാവരും ക്ഷമിക്കണം. എന്നാലും നമുക്ക് ഇപ്പോഴും സപ്പോർട്ടായി നിൽക്കുന്നതിലൂടെ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്, ഇപ്പോഴും എൻ്റെ കൂടെ തന്നെ നിൽക്കുന്നതിൽ. ഓക്കെ, അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.